എല്ലാവർക്കും നമസ്കാരം. മിസ്റ്റർ ആർട്ടുവിന്റെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയ ക്രിപ്റ്റോ അപ്ഡേറ്റിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാർച്ചിൽ നടക്കാൻ പോകുന്ന മേജർ അപ്ഗ്രേഡ്സ് ആണ്. പല പ്രോജക്റ്റുകളുടെ മേജർ അപ്ഗ്രേഡ്സ് നമ്മൾ മാർച്ചിൽ എന്നൊക്കെ നടക്കുന്നു എന്ന് നമ്മളൊന്ന് ചെക്കുകയാണ്. സോ ഫസ്റ്റ്ലി എഥീരത്തിന് ഒരു അപ്ഡേറ്റ് ഉണ്ട്, ലിഡോയ്ക്ക് അപ്ഡേറ്റ് വരുന്നുണ്ട്, ഷിബ് വരുന്നുണ്ട്, കോസ്മോസ്, ഫയൽ കോയിന്, ആപ്പേ കോയിന്, എസ് ടി ജി, ഒപ്റ്റിമിസം, സ്റ്റാക്സ്, ഇഒഎസ്, ടെസോസ്, പോളിഗണ്, കർവ്, ഹീലിയം, കെപ്പിൾ, നിയർ, ആൽക്കമി പേ, പി എൻ ബി. സോ ഇതിൽ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുള്ള ഏതൊക്കെ കോയിൻ ഉണ്ടെന്ന് ചെക്ക് ചെയ്യുക. സോ ആ ഒരു കോയിനൊക്കെ ചിലപ്പോൾ ഈ ഒരു അപ്ഗ്രേഡിൻ്റെ പാർട്ടായിട്ട് നമുക്ക് ഒരു മൂവ്മെൻറ്റ് കാണാൻ സാധിച്ചേക്കും. അപ്പോൾ നമുക്ക് ഈ അപ്ഗ്രേഡിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. സോ ഫസ്റ്റ്ലി എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് കോയിൻ മാർക്കറ്റ് കാൽ ഡോട്ട് കോം എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ്. സോ ഈ ഒരു വെബ്സൈറ്റിൻ്റെ പെയ്ഡ് പ്രൊമോഷൻ ഒന്നും അല്ല ഇത്, ഇത് ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്യുന്ന ഒരു വെബ്സൈറ്റാണ്. സോ ഈ ഒരു വെബ്സൈറ്റിൻ്റെ ഒരു ബെനിഫിറ്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്രിപ്റ്റോയിൽ വരാൻ പോകുന്ന കലണ്ടേഴ്സ് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റും. സോ ഇനി നെക്സ്റ്റ് വരുന്ന ഇവൻറ്റുകൾ ഏതൊക്കെയാണെന്ന്, വലിയ പ്രോജക്റ്റിൻ്റെയൊക്കെ ഇവൻറ്റുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ടോക്കൺ ലിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വെബ്സൈറ്റിൽ അറിയാൻ പറ്റും. സോ ഇപ്പോൾ നിങ്ങൾ ഒരു പെർട്ടിക്കുലർ പ്രോജക്റ്റ് ഹോൾഡ് ചെയ്യുന്നുണ്ട്, അതിലൊരു അപ്ഡേറ്റ് വരുന്നുണ്ട്, അതായത് ഒരു പുതിയൊരു എക്സ്ചേഞ്ചിൽ ലിസ്റ്റിംഗ് വരുന്നുണ്ട് അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ചേഞ്ചസ് വരുന്നുണ്ട്, അപ്പോൾ ഇതിൽ അറിയാൻ പറ്റും. അതായത് ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അതറിയാൻ പറ്റും. സോ 8 മാർച്ചിന് പബ്ലിക് ബേറ്റ റിലീസ് നടക്കുവാണ്. ആൻഡിൻ്റെ ആൻഡ് എന്ന് പറയുന്നൊരു ടോക്കൺ ഉണ്ട്. സോ ഞാൻ ആൻഡ് എന്ന് പറഞ്ഞ് സിംപ്ലി പറഞ്ഞാണ് ആൻഡ് നെറ്റ്വർക്ക്സ് എന്ന് പറയുന്ന ആ ഒരു പ്രോജക്റ്റിൻ്റെ ഒരു പബ്ലിക് ബേറ്റ റിലീസാണ് 8 മാർച്ചിന് വരുന്നത്. എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന എത്തീരത്തിൻ്റെ ഒരു മേജർ അപ്ഗ്രേഡ് വരുന്നുണ്ട് ഈ പറയുന്ന 14 മാർച്ചിന്. പിന്നെ നിരവധി മറ്റ് അപ്ഡേറ്റ്സുകളും ഈ ഒരു വെബ്സൈറ്റിലുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ്ലി നമ്മൾ നോക്കുന്നത് എത്തീരത്തിൻ്റെ അപ്ഗ്രേഡാണ്. എത്തീരത്തിൻ്റെ ഗോർലി ടെസ്റ്റ്നെറ്റിൽ വരാൻ പോകുന്ന ഒരു അപ്ഗ്രേഡാണ് ഇപ്പം നടക്കുന്നത്. അതായത് ആ ഒരു ടെസ്റ്റ്നെറ്റ് വന്നിട്ട് ഇനി മെയിൻ നെറ്റിലോട്ട് വരുന്ന ഒരു ടൈമിലേക്കാണ് പോകുന്നത്. സോ ഇപ്പോൾ ആ ടെസ്റ്റ്നെറ്റായിട്ടാണ് നിൽക്കുന്നത്. 14 മാർച്ചാണ് ആ ഒരു അപ്ഗ്രേഡ് വരുന്നത്. സോ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റുകളിലൊന്നായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് എത്തീരിയം. സോ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ പറയുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത് ലിഡോ ഫൈനാൻസ് എന്ന് പറയുന്നത് എത്തീരിയത്തിൽ വരുന്ന ഒരു സ്റ്റേക്കിംഗ് പൂളാണ്. സോ അവിടെയും അവരുടെ ഒരു അപ്ഗ്രേഡ് ഈ മാസം നടക്കുന്നുണ്ട്. ഷിബ് എല്ലാവരും കാത്തിരുന്ന ഷിബിൻ്റെ ഷിബേറിയം എന്ന് പറയുന്ന അവരുടെ ബ്ലോക്ക് ചെയിന് ഇന്ന് വരും നാളെ വരും എന്നെല്ലാവരും കാത്തിരിക്കുന്ന ഒരു ബ്ലോക്ക് ചെയിനാണ്, കാരണം വലിയ കമ്മ്യൂണിറ്റി ടോക്കൺ ആയതുകൊണ്ട്. സോ അതിൻ്റെ ബേറ്റയുടെ റിലീസ് മേ ബി മാർച്ചിൽ നടക്കുമെന്ന് പറയുന്നുണ്ട്. ഏപ്രിൽ അല്ലെങ്കിൽ മെയ്യോടുകൂടി അവരുടെ മെയിൻ റിലീസ് നടക്കുമെന്ന് പറയുന്നുണ്ട്, അതായത് മെയിൻ നെറ്റിൻ്റെ റിലീസ്. സോ അവർ ഈ ബോണെന്ന് പറയുന്ന ടോക്കണാണ് ഈ പറയുന്ന ഷിബേറിയം നെറ്റ്വർക്കിൻ്റെ ട്രാൻസാക്ഷൻ ഫീ ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സോ ഇപ്പം റീസെൻ്റ് ആയിട്ട് ബോണിന് ഒരുപാട് ലിസ്റ്റിംഗ് ആണ് ഇപ്പോൾ വന്നത്. അതായത് വലിയ വലിയ എക്സ്ചേഞ്ചുകളിലെല്ലാം ബോണ് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. കാരണം ഷിബ് എന്ന് പറയുന്ന ടോക്കൺ അല്ല ട്രാൻസാക്ഷൻ ഫീ ബ്ലോക്ക് ചെയിനിൽ എടുക്കുന്നത്, ബോണെന്ന് പറയുന്ന ടോക്കണാണ്. നെക്സ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത് കോസ്മോസ് ആറ്റം. ആറ്റമിന് ഒരു അപ്ഗ്രേഡ് വരുവാണ്, ആറ്റം എന്ന് പറയുന്ന ആ ഒരു പ്രോജക്റ്റ്. ആറ്റമിൻ്റെ ഈ വേർഷൻ 9 ലാംഡ അപ്ഗ്രേഡിൻ്റെ പ്രൊപ്പോസല് കോസ്മോസിൻ്റെ ഹബിലേക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഓട്ടിംഗ് പീരീഡ് തീരുന്നത് 8 മാർച്ചാണ്. സോ ആ ഒരു ഓട്ടിംഗ് പീരീഡ് കഴിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ പുതിയ അപ്ഗ്രേഡും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു അപ്ഗ്രേഡിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് 8 മാർച്ച് കഴിഞ്ഞിട്ടേ അറിയാൻ പറ്റത്തുള്ളൂ. ഇനി ഫയൽ കോയിൻ്റെ മെയിൻ നെറ്റ് റിലീസാവുന്നുണ്ട്. ഫയൽ കോയിൻ്റെ FEM എന്ന് പറയുന്ന അവരുടെ മെയിൻ നെറ്റ് റിലീസാവുന്നുണ്ട്. സോ ഫയൽ കോയിൻ വെർച്വൽ മെഷീൻ അതിൻ്റെ മെയിൻ നെറ്റ് 14 മാർച്ചാണ് റിലീസാവുന്നത്. അത് നിങ്ങൾ നോക്കുക. ആപ്പേ കോയിൻ, അതായത് അറിയാമല്ലോ ആപ്പേ NFT അവരുടെയൊക്കെ ഒരു പ്രോജക്റ്റാണ് ഈ പറയുന്ന ആപ്പേ. അതായത് അവരുടെ ആ ഒരു ഇതിലേക്ക് പുതിയ ഒരു NFTs റിലീസാവുന്നുണ്ട്. അതായത് ഓൾറെഡി അത് റിലീസായി എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. കാരണം യുഗാ ലാബ്സ് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റാണ് 12-fold ഓപ്ഷൻ 5 മാർച്ച് നടത്തുന്നത്. അതായത് ബിറ്റ്കോയിൻ ബേസ്ഡ് NFT ഇവിടെ വരുന്നത്. 300 NFTs ആണ് ഇവിടെ ഉള്ളത്. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ട് STG എന്ന് പറയുന്ന സഗ്രിഗ്രേറ്റ് ഫൈനാൻസ് എന്ന് പറയുന്ന അവരുടെ കോൺട്രാക്റ്റിന് ഒരു സ്വാപ്പ് വരുവാണ്. അതായത് പുതിയ ടോക്കൺസും കാര്യങ്ങളൊക്കെ കൊടുക്കുമെന്ന് തോന്നുന്നു.
അതായത് ഇവരുടെ ഈ ഒരു പുതിയൊരു ടോക്കണ് റീഇഷ്യൂ ചെയ്യാൻ കാരണം ഓൾറെഡി അറിയാലോ എഫ് ടി എക്സിൻ്റെ പാർട്ടായിട്ട് നിന്ന അലമേഡ എന്ന് പറയുന്ന ആ ഒരു റിസർച്ചിൻ്റെ സെക്യൂരിറ്റി ഇഷ്യൂവും കാര്യങ്ങളും അങ്ങനെ ആയതുകൊണ്ട് ഈ ഒരു പ്രോജക്റ്റ് വന്നിട്ട് കോൺട്രാക്റ്റൊക്കെ മാറ്റിക്കാണും. അപ്പോൾ അതിൻ്റെ പാർട്ടായിട്ട് അവരുടെ പുതിയ ടോക്കൺസ് യൂസേഴ്സിന് സെയിം 1:1 എന്ന് പറയുന്ന റേഷ്യോയിലാണ് ക്രിപ്റ്റോ ഡോട്ട് കോം എന്ന് പറയുന്ന ആ ഒരു എക്സ്ചേഞ്ച് കൊടുക്കുന്നത്. സോ എസ് ടി ജി എന്ന് പറയുന്ന ടോക്കണ് നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏത് എക്സ്ചേഞ്ചിലാണ് നിങ്ങൾ ഹോൾഡ് ചെയ്തെന്ന് നോക്കുക. ആ എക്സ്ചേഞ്ചിൻ്റെ പാർട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഒരു അപ്ഗ്രേഡ് ഉറപ്പായിട്ടും വരും. സോ ഒന്ന് ചെക്ക് ചെയ്യുക. 15 March ആ ഒരു ഡേറ്റ് ഇവർ പറയുന്നത്. സ്നാപ്ഷോട്ട് എടുത്തിട്ട് ക്രിപ്റ്റോ ഡോട്ട് കോമിൽ തന്നെ കൊടുക്കുമെന്നാണ് പറയുന്നത്. നെക്സ്റ്റ് അപ്ഗ്രേഡ് എന്ന് പറയുന്നത് ഒപ്റ്റിമിസം. ഒപ്റ്റിമിസം എന്ന് പറയുന്നത് എഥീരിയത്തിൻ്റെ വൺ ഓഫ് ദി ബിഗ്ഗസ്റ്റ് ലെയർ 2 നെറ്റ്വർക്കാണ്. ഇന്ന് മാർക്കറ്റിലുള്ള ഒരുപാട് ആൾക്കാർ പ്രതീക്ഷയോടെ നോക്കുന്ന ഒരു വലിയൊരു ലെയർ 2 സൊല്യൂഷൻസ് ആണ് ഈ പറയുന്ന ഒപ്റ്റിമിസം എന്ന് പറയുന്നത്. അപ്പോൾ ഒപ്റ്റിമിസം എന്ന് പറയുന്ന അവരുടെ പ്രോജക്റ്റിൻ്റെ ബെഡ്റോക്ക് എന്ന് പറയുന്ന ഒരു അപ്ഗ്രേഡ് ഇപ്പോൾ നടക്കാൻ പോവുകയാണ് മാർച്ചിൽ. സോ ഈ ഒരു അപ്ഗ്രേഡും കാര്യങ്ങളും ഒക്കെ മാർച്ചിൽ. അപ്പോൾ ഒപ്റ്റിമിസം എന്ന് പറയുന്ന ഈ ഒരു പ്രോജക്റ്റിൻ്റെ ടോക്കൺസ് ഇഷ്ടപ്പെടുന്നവരും കഴിഞ്ഞ പ്രാവശ്യം എയർ ഡ്രോപ്പ് വാങ്ങിയിട്ട് ഹോൾഡ് ചെയ്യുന്നവരും ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ടാക്സ് എന്ന് പറയുന്ന പ്രോജക്റ്റിൻ്റെ വേർഷൻ 2.1 ഹാർഡ് ഫ്രോക്ക് അപ്ഗ്രേഡ് നടക്കുവാണ്. അതും ഈ മാർച്ച് ഏപ്രിലൊക്കെയാണ് നടക്കുന്നതെന്ന് പറയുന്നത്. അടുത്ത ഒരു മേജർ അപ്ഗ്രേഡ് എന്ന് പറയുന്നത് ഇ ഒ എസിൻ്റെ EVM ലോഞ്ച് റോഡ് മാപ്പ് അവർ പുറത്ത് വിട്ടിട്ടുണ്ട്. അതായത് EVM കോഡ് കംപ്ലീറ്റ്, ന്യൂ ടെസ്റ്റ് നെറ്റ് ലോഞ്ച്. March 27 പുതിയ ടെസ്റ്റ് നെറ്റ് ലോഞ്ച് നടക്കുന്നത് ഇ ഒ എസിൻ്റെ. പിന്നെ വരുന്നത് അവരുടെ സെക്യൂരിറ്റി ഓഡിറ്റ്. മെയിൻ നെറ്റ് ബേറ്റ വേർഷൻ April 14 റിലീസാവുകയാണ്. അപ്പോൾ EOS നെറ്റ്വർക്ക് ഫൗണ്ടേഷൻ്റെ EOS ടോക്കൺ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ടെസോസിൻ്റെ CK റോളപ്പ് അപ്ഗ്രേഡ് നടക്കുവാണ്. ടെസോസ് എന്ന് പറയുന്ന ആ ഒരു പ്രോജക്റ്റിൻ്റെ CK റോളപ്പ് നടക്കുവാണ്. സോ നിങ്ങൾ ടെസോസും ഒന്ന് ചെക്ക് ചെയ്യുക, ടെസോസ് എന്ന് പറയുന്ന ആ ഒരു പ്രോജക്റ്റിൻ്റെ. അടുത്ത എൻ്റെ പേഴ്സണൽ ഫേവറേറ്റിൽ ഏറ്റവും ഫസ്റ്റായിട്ട് നിൽക്കുന്ന ഒരു പ്രോജക്റ്റാണ് പോളിഗൺ മാറ്റിക് എന്ന് പറയുന്നത്. പോളിഗണിൻ്റെയും ഇസഡ് EVM മെയിൻ നെറ്റിൻ്റെ ബേറ്റ ലോഞ്ച് ഈ മാർച്ചിൽ നടക്കുവാണ്. സോ നിങ്ങൾ പോളിഗൺ ഹോൾഡ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻ്റ് ചെയ്യുക. കാരണം പോളിഗണിൻ്റെ ആ ഒരു ട്വിറ്റർ പേജിൽ അവർ കൊടുത്തിട്ടുണ്ട് റോസസ് ആർ റെഡ്, വയലറ്റ്സ് ആർ ബ്ലൂ, പോയംസ് ആർ ഹാർട്ട്, മെയിൻ നെറ്റ് ബേറ്റ ഈസ് ഇയർ ഓൺ March 27 അവരുടെ ഈ ഒരു മെയിൻ നെറ്റ് ബേറ്റ റിലീസാവുന്നത്. അപ്പോൾ പോളിഗണിൻ്റെ ഹോൾഡേഴ്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ടു എത്തീരിയം വിത്ത് ലവ്. സോ എത്തീരിയത്തിൻ്റെ ഒരു ലെയർ 2 ആണ് പറയുന്ന പോളിഗൺ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഹീലിയത്തിൻ്റെ സൊലാനോ ചെയിൻ മൈഗ്രേഷൻ നടക്കുന്നുണ്ട്. അത് നടന്നെന്നാണ് തോന്നുന്നത് ഐ തിങ്ക്. പിന്നെ BNB ചെയിൻ മൈഗ്രേഷനും KPL ടോക്കൻ്റെ പുതിയൊരു റീബ്രാൻഡിങ്ങും കെപ്പിൾ എന്ന് പറയുന്ന പ്രോജക്റ്റിൽ നടക്കുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. കർവ് എന്ന് പറയുന്ന പ്രോജക്റ്റിൻ്റെ CRV USDയുടെ റിലീസ് നടക്കുന്നുണ്ട്. നിയർ എന്ന് പറയുന്ന പ്രോജക്റ്റിൻ്റെ V0 ഗവേണൻസിൻ്റെ ലോഞ്ചും നടക്കുന്നുണ്ട്. ആൽക്കമി പേ എന്ന് പറയുന്ന അവരുടെ ഹോങ്കോങ് MSO ലൈസൻസ് അവർ അക്വയർ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. പോളിഗണ് പോലെ തന്നെ BNB ചെയിനും അവരുടെ ZK പുതിയ റോഡ് മാപ്പും, അതായത് അവരുടെ ZK അപ്ഗ്രേഡും എല്ലാം അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. അതായത് അവരുടെ ട്രാൻസാക്ഷൻ സ്പീഡും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്യാൻ. സോ BNB എന്ന് പറയുന്ന പ്രോജക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു ബൈനാൻസ് സ്മാർട്ട് ചെയിൻ എന്ന് പറയുന്ന ആ ഒരു ബ്ലോക്ക് ചെയിന് ഇപ്പോൾ ഉള്ള 140 മില്യൺ ഗ്യാസ് ലിമിറ്റും 2200 ട്രാൻസാക്ഷൻ പെർ സെക്കൻഡിൽ നിന്നും അവർ 300 മില്യൺ ഗ്യാസ് ലിമിറ്റും 5000 ട്രാൻസാക്ഷൻ പെർ സെക്കൻഡിലേക്കാണ് അവർ ഇൻക്രീസ് ചെയ്യാനുള്ള ആ ഒരു അപ്ഗ്രേഡ് കൊണ്ടുവരുന്നത്. സോ അങ്ങനെ വരുമ്പോഴത്തേക്കും എങ്ങനെ പോയാലും BNB ചെയിനിൽ ഒരുപാട് പ്രോജക്ട്സ് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. സോ എല്ലാ പ്രോജക്റ്റുകളും ഈ പറയുന്ന ZK അപ്ഗ്രേഡ് വരുവാണ്. സോ അതായത് ZK സപ്പോർട്ട് ചെയ്യുന്ന പ്രോജക്റ്റുകളെല്ലാം നിങ്ങൾ വരും നാളുകളിൽ ഒന്ന് ഒബ്സർവ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഒരുപാട് പ്രോജക്ട്സ് ZK അപ്ഗ്രേഡിനോട്ട് പോവാണ്. സോ ഞാനും വേണമെങ്കിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു വീഡിയോ ഞാൻ വരും ദിവസങ്ങളിൽ ചെയ്യാം ZK നല്ല പ്രോജക്റ്റുകൾ ഏതൊക്കെയാണെന്ന്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ എൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസായ ഇൻസ്റ്റാഗ്രാം, ടെലിഗ്രാം, വാട്സപ്പ്, ട്വിറ്റർ എല്ലാം ഒന്ന് ഫോളോ ചെയ്തേക്കുക റെഗുലർ അപ്ഡേറ്റിന് വേണ്ടി. അപ്പോൾ നാളെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയ ക്രിപ്റ്റോ അപ്ഡേറ്റായി കാണുന്നവരെ സലാം.